ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ഒക്കെ ആയിട്ട് അപ്പോൾ ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് മല്ലിമുളകൊക്കെ വറുത്തരച്ച് ഒരു നാടൻ രീതിയിലുള്ള ഒരു കറി വയ്ക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ചേട്ടനുണ്ട് കേട്ടോ എനിക്ക് സഹായിയായിട്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കലത്തെ ഊണിനുള്ള കറി തയ്യാറാക്കാൻ കിച്ചണിലേക്ക് പോട്ടെ. ഇന്നിപ്പോൾ നമ്മൾ ബീഫ് കറിയാണ് വയ്ക്കാൻ പോണത്. അപ്പോൾ ഞാൻ 1 കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വയ്ക്കേണ്ടത് ഞാൻ ഈ കൽച്ചട്ടിലാണ് വയ്ക്കാൻ പോണത്. അപ്പോൾ സാധാരണ ഇത് നമ്മൾ വിറകടപ്പത്തൊക്കെയാണ് വയ്ക്കേണ്ടത്. വിറകടപ്പ് ഇവിടെ ഇല്ലാത്തത് ഞാൻ ഗ്യാസിലാണ് വയ്ക്കണത്. അപ്പോൾ 1 കിലോ ബീഫ് ഞാനിവിടെ കഴുകി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ കൂട്ടാൻ പോണത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഒരു ചുള വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഉണ്ട്. അതും കൂടി ഞാൻ ഇതിൻ്റെ അകത്തൊക്കെ ഇട്ട്, പിന്നെ കുരുമുളക് പൊടി ഞാനിതിവിടെ പൊടിച്ചതാണ് കേട്ടോ കുരുമുളക്. അപ്പോൾ നല്ല എരിവുണ്ടാവും. അത് ഞാൻ ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട്, അത് ഞാൻ കുറച്ച് കറിവേപ്പില 2-3 തണ്ട് ഇടാം കേട്ടോ കറിവേപ്പില. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തൊക്കെ ഇടാൻ പോണത് ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി അരിഞ്ഞത്. ഒരു 20 ചോളം ഉള്ളിയത്തോളം ഉണ്ട്, 2 പൊളിച്ച ഉള്ളിയാണ് കേട്ടോ. ഇനി എൻ്റെ തന്നെ നമ്മൾ നാടൻ മസാല ഇവിടെ വറുത്ത് പൊടിച്ചാണ്ട് ഞാൻ അതൊരു 2 സ്പൂണ് മസാലയും കൂടി ഇട്ട് കൊടുക്കും. ഇടാൻ പോണത് 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. നമുക്ക് ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഇത് ഒരു 3-4 പച്ചമുളക് പൊളിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട്. ഇനി ഇടാൻ പോണത് കറുകപ്പട്ടയുടെ ഇലയാണ്. ആ ഇല ഒന്ന് തിരുമ്മി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടി ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് തിരുമ്മി കൂട്ടണം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അടപ്പത്ത് വെച്ച് വേവിക്കണമെന്ന് അധികം വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാനൊരു 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടപ്പത്തേക്ക് വയ്ക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇത് നന്നായിട്ട് വേവണം കേട്ടോ. വെന്തില്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുവിധം വെള്ളം പറ്റി കഴിയുമ്പോൾ ഒന്ന് നോക്കാം നമുക്ക് ഇറച്ചി കഷ്ണം കൊടുത്ത് വെന്തിട്ടുണ്ടോയെന്ന്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം വേവാൻ വേണ്ടിയിട്ട്. വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇറച്ചി വേവണം. അപ്പോൾ കുറച്ച് നേരം കൂടി കിടന്ന് വേവട്ടെ. അപ്പോൾ ഞാനിവിടെ തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഞാനല്ല കേട്ടോ, ചേട്ടനാണ് തേങ്ങ കൊത്തി വെച്ചേക്കണത്. അപ്പോൾ തേങ്ങ ഞാനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബീഫിലുള്ള നെയ്യൊക്കെ ഈ തേങ്ങ കൊത്തിയെ പിടിച്ചോളും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു വിരുന്നുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അനിയത്തിയാണ് വന്നേക്കണത്. അനിയത്തി ഹസ്ബൻഡ് കൊച്ചും കൂടിയാണ് വന്നേക്കണത്. അപ്പോൾ അന്നേരം അവർ എടപ്പള്ളിയിൽ വന്നതാണ്. പള്ളിയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട്ടിലെ പാമ്പിൻ്റെ ശല്യമെന്ന് എപ്പോഴും പാമ്പിനെ കാണാണ്. അപ്പോൾ കോഴീനെ നേർന്നിട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ശല്യമായതുകൊണ്ട് എപ്പോഴും പാമ്പിനെ കാണല് സ്വപ്നങ്ങളില്ല. അപ്പോൾ ഒരു കോഴീനെ നേർന്നിട്ടിട്ടുണ്ടായിരുന്നു, പൂവൻ കോഴീനെ. അതിനെ കൊണ്ടുവന്ന് കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ആ വഴി ഇതേ വന്നിട്ടുണ്ട്. ഇതേനൊന്ന് കാണിച്ചു കൊടുത്തേ. അനിയൻ മേളിലേക്ക് ഉണ്ണിക്കുട്ടൻ്റെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അനിയനും കൊച്ചും കൂടി റൂമിനെ അവിടെ പൂട്ടിയിട്ടേക്കാണ്ട് ഇവരെ. അപ്പോൾ ഞാനിന്ന് മല്ലിയൊക്കെ വറുത്തരച്ചാണ് കേട്ടോ ബീഫിലിടാൻ പോണത്. മല്ലിയുണ്ട്, മുളക്. അപ്പോൾ ഞാൻ മല്ലി വറുക്കാൻ പോകണം കേട്ടോ. ഇതൊരു 50 ഗ്രാം മല്ലിയുണ്ട് കേട്ടോ. നമുക്ക് വറുത്തെടുക്കാം. പക്ഷെ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഈ മുളകും കൂടി അതിൻ്റെത്തേക്ക് ഇടാം. അത്ര എരിവ് വേണ്ട, 2 മുളക് മാറ്റാം. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, നല്ല എരിവ് വരും. പറയണ്ടേ. അപ്പോൾ ഇവർ വന്നെന്ന് അറിഞ്ഞില്ല കേട്ടോ ഞാൻ. അല്ലെങ്കിൽ ഞാൻ 1 കിലോ ഇറച്ചിയും കൂടി മേടിച്ചേനാ. ഇപ്പോൾ ആകെ 1 കിലോ ഇറച്ചി മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചാറായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാണ്. എന്നുവെച്ചപ്പോൾ സമയം 1 മണിയാവാറായി. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഇറച്ചിക്ക് പോയാൽ കിട്ടൂല. നമ്മുടെ റൂബി എന്ത് പോരെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ കോവക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കോവക്കയും തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ മല്ലി മുളക് മൂത്തട്ടാ നമുക്കൊരു കോരി ഒരു പാത്രത്തിലേക്ക് ഇടാം.
വേറെ കയ്യിലെടുത്തത് പരുന്നാൽ അതല്ല ഇച്ചിരി നീട്ടുള്ളൂ എടുത്ത് കൈമൂട്ട് ഇച്ചിരി തേങ്ങ വറുത്തെടുക്കാം മോണ്ട രാവിലെ ഇച്ചിരി തേങ്ങ ചെരണ്ടിൻ്റെ ബാക്കിയിരിപ്പുണ്ടായിരുന്നു അതും കൂടി ഇടാം. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇതും കൂടി ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ആ മാറ്റിക്ക് ഞാൻ മുരിയുമ്പോൾ കാണിക്കാം. തേങ്ങ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയി. ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. തീ കുറച്ച് വയ്ക്കാം. നമ്മൾ ബീഫ് വെന്തട്ടാ. അപ്പോൾ ഞാനെന്താ ഇവിടെ മല്ലി മുളകൊക്കെ ഇതേ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ പൊടിയായിട്ടാണ് കേട്ടോ. നോക്കിയേ അല്ല നന്നായിട്ട് പൊടിയായിട്ട് കിട്ടി മല്ലി മുളകും. ഇനി ഇത് നമ്മൾ ഈ ബീഫിലേക്ക് ഇട്ട് കൊടുക്കാണ്. ഇനി ഞാനിവിടെ അതേമാതിരി തന്നെ തേങ്ങ വെള്ളമില്ലാണ്ട് ഇതേപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാണ്. ഇനി ഇവിടെ സവാളയും തക്കാളിയും കൂടി വാട്ടി വെച്ചിട്ടുണ്ട്. സവാളയും തക്കാളിയും കൂടി വാട്ടി വെച്ചാൽ അതും കൂടി കോരിയിട്ട് കൊടുക്കാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് പറ്റട്ടെ. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പുണ്ട്. ഒരിച്ചിരി മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി മസാല, ഇച്ചിരി കുരുമുളക് പൊടി. അപ്പോൾ ഞാൻ നേരത്തെ വാട്ടിച്ചത് സവാളയും തക്കാളിയും വെച്ചത്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പറ്റട്ടെ. നമ്മുടെ ബീഫ് കറി നന്നായിട്ട് നല്ല കൊഴുമ്പും പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് മല്ലിയില അതിൻ്റെ അകത്തേക്ക് തൂവിയിട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. മല്ലിയിലയുടെ കുത്തൊക്കെ ഒരുപാടായിപ്പോയാൽ ചിലവർക്കൊന്നും പിടിക്കില്ല. തിളക്കണം കൊടുക്കും. അയ്യോ ഗ്യാസ് നല്ല മഴയുണ്ട് കേട്ടോ ഇവിടെ. പുറത്തല്ല ഇടി കെട്ടണമുണ്ട്. രാവിലെ വാർത്തയിൽ പറഞ്ഞായിരുന്നു 2 ദിവസത്തേക്ക് അടിപൊളി മഴയിരിക്കും. നമ്മുടെ ബീഫ് കറി നന്നായിട്ട് റെഡിയായി. അപ്പം നല്ല ചാറായിട്ട് കുഴമ്പം പാകത്തിന് നമുക്ക് ചോറ് തിന്നാൻ രീതിയിൽ നല്ല നാടൻ രീതിയിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിയും മുളകൊക്കെ വറുത്തരച്ച് വച്ചാരണം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഇറച്ചിക്ക്. പിന്നെ നമുക്ക് ചോറ് തിന്നാൻ പിന്നെ തേങ്ങക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്. പഴയ രീതിയിലാണ് നമ്മൾ ഇങ്ങനെയാണ് കറി വയ്ക്കണം. അതുകൊണ്ട് ഞാൻ ഇതേമാതിരി വീട്ടിൽ വയ്ക്കാറുണ്ട്. അതുകൊണ്ടാണ് വച്ചത് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ചോറിനാ ബീഫ് കറി അല്ല അങ്ങനെ നോക്കട്ടോ. എൻ്റെ നാടൻ രീതിയിലുള്ള ബീഫ് കറി. ബീഫ് വറുത്തരച്ചത് മുളകൊക്കെ വറുത്ത്
സിന്ധു വാ വാ. ബീഫ് ഞാൻ നേരത്തെ എടുത്ത് എനിക്ക് അരി ഒഴിക്കണം. കോവക്ക ഇതൊക്കെ ഇട്ട് ഞങ്ങളുടെ കറി ബീഫും എങ്ങനെയുണ്ട് ചേട്ടാ? ആ എന്താ ഒരു ടേസ്റ്റ് പറയാൻ വയ്യ. മര്യാദക്ക് പറഞ്ഞാൽ സത്യമായിട്ടും കാര്യമായിട്ട് പറഞ്ഞാണ്. അതെ അല്ല പഴയ രീതിയിൽ ആ മല്ലിമുളക് വറുത്തച്ച നല്ല അതെ ഇങ്ങനെയൊന്നും ഇതുവരെ ഒരുപാട് കാലങ്ങളായി ഇങ്ങനെ കഴിച്ചിട്ട്. ആ ഞാനും അതെ ചെറുപ്പത്തിലേക്ക് വെച്ച് കഴിച്ചു. അമ്മയൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ ഇങ്ങനെ വയ്ക്കണായിരുന്ന അത് കണ്ടാ ഞാനിപ്പോൾ വെച്ചത്. ഉള്ള അടിപൊളി. സുരേഷ് എന്താ നമ്മുടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ചേച്ചി വെക്കണം അമ്മ കഴിക്കണം, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാം ടേസ്റ്റാണ്. എന്നാലും വറുത്തരച്ച കറി എങ്ങനെയുണ്ടെന്ന് പറയാം. മല്ലിമുളക് മൊത്തം ചേർത്ത് ഇഷ്ടമാണ്. ആ ചേട്ടാ പറഞ്ഞോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.